കൊടൈക്കനാലിലെ പൂണ്ടി വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിമോട്ട് വില്ലേജ് ആണ്. അധികം ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പോവാറില്ല. കാരണം ഇവിടുത്തെ ലോക്കൽ കാര്യങ്ങൾ, അതായത് നമ്മളുടെ കൊടൈക്കനാൽ ലേക്ക്, പിന്നെ പില്ലേഴ്സ് റോക്ക് ഒക്കെ കണ്ടിട്ടാണ് എല്ലാവരും മടങ്ങാറ്. നമ്മളപ്പോ കൊടൈക്കനാലിലെ തന്നെ ഒരു അൺഎക്സ്പ്ലോർഡ്, അധികം അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു വില്ലേജിലേക്കാണ് പോകുന്നത്. പൂണ്ടി വില്ലേജിലേക്ക് കേട്ടോ. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കൊടൈക്കനാൽ. സദാ മഞ്ഞിൻ തണുപ്പ് നിറഞ്ഞ മലനിരകളും പൈൻമരക്കാടുകളും ഗുഹകളും തടാകങ്ങളുമൊക്കെയായി ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിടം. കൊടൈക്കനാൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കൊടൈക്കനാൽ തടാകവും അതിനു ചുറ്റുമുള്ള സൈക്കിൾ സഫാരിയും പൈൻമരക്കാടുകളും മൊയർ പോയിന്റും ഗുണ കേവ്സുമൊക്കെയാണ്. എന്നാൽ ഇതിനൊക്കെ അപ്പുറം തിരക്കുകളിൽ നിന്ന് മാറി തനിമയാർന്ന ഗ്രാമീണ സൗന്ദര്യത്തിന്റെ നേർക്കാഴ്ചയാണ് പൂമ്പാറ, മന്നവന്നൂർ, പൂണ്ടി ഗ്രാമങ്ങൾ. ഈ കാണുന്ന 10 മൈൽ റൗണ്ടിൽ നിന്നും ഒരു ഷാർപ്പ് റൈറ്റ് എടുത്തു വേണം മന്നവന്നൂർ എന്ന ഭൂമിയിലെ കൊച്ചു സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ. നേരെ പോയാൽ കൊടൈക്കനാലിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ പൈൻ ഫോറസ്റ്റ്, ഗുണ കേവ്, പില്ലർ റോക്സ് കാണാം. കോടമഞ്ഞിന്റെ കുളിരും തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങളും ഗ്രാമീണ തനിമയാർന്ന പ്രദേശങ്ങളും കൊണ്ട് സമ്പന്നമായ പൂമ്പാറ, മന്നവന്നൂർ, പൂണ്ടി ഗ്രാമങ്ങളിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പ്രകൃതിയുടെ വിവിധ ഭാവങ്ങളാണ് വനം വകുപ്പിന്റെ കീഴിലുള്ള ഈ ഗ്രാമത്തിലേക്കുള്ള യാത്രയിൽ നാം കാണുന്നത്. ചിലപ്പോൾ പൈൻമരക്കാടുകൾ വഴിയുടെ രണ്ടു വശവും അതിരിടുന്നു. മറ്റു ചിലപ്പോൾ യൂക്കാലി തോട്ടങ്ങളായിരിക്കും. മനോഹരമായ ഒരു വെള്ളച്ചാട്ടം റോഡിലേക്ക് ഒഴുകി വരുന്നത് കാണാം. പക്ഷേ തിരക്കുള്ളതിനാൽ വണ്ടി നിർത്താൻ നിർവാഹമില്ല. നമുക്ക് യാത്ര തുടരാം. കൊടൈക്കനാലിനും മൂന്നാറിനും ഇടയിലാണ് മന്നവന്നൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മൂന്നാർ, കോവിലൂർ, ക്ലാവര വഴി കൊടൈക്കനാലിലേക്ക് പണ്ടൊരു പാതയുണ്ടായിരുന്നു, എസ്കേപ്പ് റൂട്ട്. ഏതാണ്ട് 90 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കൊടൈക്കനാലിൽ എത്തുമായിരുന്നു. പക്ഷെ ഇപ്പോ ആ വഴി ക്ലോസ്ഡ് ആണ് കേട്ടോ. കൊടൈക്കനാലിൽ നിന്നും ഈ മനോഹരമായ ഗ്രാമങ്ങളിലേക്ക് എത്തുവാൻ TSRTCയുടെ ബസ് സർവീസുകളും ഉണ്ട്. ഈ റൂട്ടിലെ ആദ്യ ഗ്രാമം പൂമ്പാറയാണ്. നീലാകാശത്തിന് താഴെ മലകൾക്കിടയിൽ ഓടുമേഞ്ഞ കെട്ടിടങ്ങളും തട്ടുതട്ടായ കൃഷിയിടങ്ങളുമുള്ള പൂമ്പാറ. അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാൽ സിറ്റിയിൽ നിന്നും ഏകദേശം 1.5 മണിക്കൂർ സഞ്ചരിച്ചതാ മന്നവന്നൂരിൽ എത്തിയിരിക്കുകയാണ്. ഹലോ, നമ്മളിപ്പോ തമിഴ്നാട് ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ പ്രൊജക്ടിന്റെ കീഴിലുള്ള മന്നവന്നൂർ എക്കോ ടൂറിസം സൈറ്റിലാണ്. ഇവിടെ ടിക്കറ്റ് ഉണ്ട്, നമുക്ക് എത്രയെന്ന് പോയി ചോദിക്കാം. വരും. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം മനുഷ്യസ്പർശം അധികം ഏൽക്കാത്ത 150 ഏക്കർ വിസ്തൃതിയുള്ള മന്നവന്നൂർ തടാകമാണ്. രാവിലെ 9:30 തുടങ്ങി വൈകിട്ട് 5:30 വരെയാണ് ഇവിടെ പ്രവേശന സമയം. അപ്പോൾ വരൂ, നമുക്ക് വേഗം ടിക്കറ്റ് എടുത്ത് കാഴ്ചകൾ കാണാം. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്കുകൾ. അഡൽട്ടിന് 30, ചൈൽഡ് 20, സ്റ്റിൽ ക്യാമറ ഉണ്ടെങ്കിൽ 50, വീഡിയോ ക്യാമറ 75. പിന്നെ ഇവിടെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. കൊട്ടവഞ്ചി 100 ആണ് ചാർജ് വരുന്നത്. പിന്നെ കയാക്കിങ്ങും ചെയ്യാം. അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ സിപ്പ് ലൈനും അവൈലബിൾ ആണ്. സിപ്പ് ലൈൻ ചാർജ് പെർ ഹെഡ് 500 ആണ് വരുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളം ചെറിയൊരു കുന്ന് കയറി വേണം ലേക്കിനടുത്തെത്തുവാൻ. പോകുന്ന വഴിയിൽ വിശ്രമിക്കുവാനും ഭക്ഷണം കഴിക്കുവാനും പ്രിയപ്പെട്ടവരുമൊത്ത് സമയം ചിലവഴിക്കാനുമായി ഇതുപോലെ ഹട്ട് രൂപത്തിലുള്ള സ്പേസുകളുണ്ട്. നമുക്ക് അഭിച്ചേട്ടനെ ഒന്ന് സിപ്പ് ലൈനിൽ കയറ്റാം. അറിയൊന്നും വേണ്ട അല്ലേ. മനോഹരമായ ഇവിടെ കുട്ടികൾക്കായി ഒരു പാർക്കും ഉണ്ട്. നമ്മളിപ്പോ ആ ഒരു
കയറ്റം കയറിക്കൊണ്ടിരിക്കട്ടോ. കൊറേ ആയിട്ട് കയറണം ഇപ്പൊ. ഭയങ്കര കാറ്റാണ് ട്ടോ. നല്ല തണുപ്പും നല്ല കാറ്റും. സംസാരിക്കാനൊന്നും പറ്റില്ല. ഏയ് പറ്റുന്നില്ല. പക്ഷേ ഈ വ്യൂ കണ്ടാലുണ്ടല്ലോ എല്ലാ ക്ഷീണവും പോവും. അതെ, കാണിച്ചു കൊടുത്തേ. ഈ ലൊക്കേഷൻ കാണുമ്പോൾ എവിടെയോ കണ്ടു മറന്നൊരു സ്ഥലം പോലെയില്ലേ? മമ്മൂട്ടിയുടെ പേരൻപ് എന്ന സിനിമയിലൂടെയും മലയാളത്തിലെ റോമൻസ് എന്ന സിനിമയിലൂടെയും പ്രേക്ഷകരുടെ മനം കവർന്ന ലൊക്കേഷനാണ് പൂണ്ടി മന്നവന്നൂർ ഗ്രാമങ്ങൾ. ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കുതിരസവാരി, കൊട്ടവഞ്ചി, കയാക്കിംഗ് കൂടാതെ സിപ്പ് ലൈനും സഞ്ചാരികൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, ആ ഒരു മൊമെന്റ് ക്യാപ്ചർ ചെയ്യാനായിട്ട്. ഇവിടെ സിപ്പ് ലൈൻ്റെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്കൊരു ആഗ്രഹം അല്ലേ, എനിക്കല്ല അഞ്ഞൊരു ആഗ്രഹം എന്നെ സിപ്പ് ലൈന് കയറ്റണം. കണ്ടോ സിപ്പ് ലൈൻ. അപ്പോൾ ഇവിടെയാണ് സിപ്പ് ലൈനിന്റെ ഫീസ് അടയ്ക്കേണ്ടത്. അബി അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് സിപ്പ് ലൈൻ ചെയ്യാൻ പോവാണ്. എനിക്ക് തോന്നുന്നു അബി ആദ്യമായിട്ടാണ് ഒരു അഡ്വഞ്ചറസ് ആക്ടിവിറ്റി തന്നെ ചെയ്യുന്നതെന്ന്, അല്ലേ അബി? അപ്പം നമ്മളിതാ ഇവിടെ ഈ കൺസേൺ ലെറ്ററും എമർജൻസി കോണ്ടാക്ട് ഫോമും ഫില്ല് ചെയ്യണം. അതുകൂടാണ്ട് സാക്ഷിയായിട്ട് ഒരാൾ ഒപ്പിടുകയും വേണം കേട്ടോ. പക്ഷെ ഇതൊന്നും പേടിക്കണ്ട കേട്ടോ, ഇതൊക്കെ ഒരു പ്രൊസീജിയേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ദാബി ഇപ്പോ ഇവിടെ ഗ്രിപ്പൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അബി അപ്പോൾ അറ്റ് ദ സെയിം ടൈം എക്സൈറ്റഡും ആണ്, എന്നാൽ ചെറിയ പേടിയുണ്ട്. ഇവിടെ ഹെൽമെറ്റൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഹെൽമെറ്റിൻ്റെ ടൈറ്റ്നെസ് ഒക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അബി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് നൗ ഹി ഈസ് ഓൾ സെറ്റ് ടു ഫ്ലൈ. ചേട്ടന് പേടിയുണ്ടോ? മോഹം കണ്ടറിയാലോ. അപ്പൊ അബി ചേട്ടൻ സിപ്പ് ലൈൻ ചെയ്യാൻ പോവാണ് ഫസ്റ്റ് ടൈം. അഭിചേട്ടൻ ഇപ്പൊ സിപ്പ് ലൈൻ ചെയ്യാൻ പോവാണ്. Are you ready? അപ്പൊ ഇവിടെ ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ചേട്ടൻ സിപ്പ് ലൈൻ ചെയ്യുന്നത് കണ്ടോ? നല്ല സ്പീഡാണ്ടത്. ഇന്ത്യയിലെ തടാകത്തിന് കുറുകെയുള്ള സെക്കൻഡ് ലാർജസ്റ്റ് സിപ്പ് ലൈനാണ് മന്നവന്നൂരിലുള്ളത്. ഫസ്റ്റ് ഡാർജിലിംഗിലാണ് കേട്ടോ. 250 മീറ്റർ ആണ് ഇവിടുത്തെ സിപ്പ് ലൈനിന്റെ നീളം. സിപ്പ് ലൈൻ ജസ്റ്റ് 1 മിനിറ്റ് കൊണ്ട് അക്കരെ എത്തിട്ടോ. സിപ്പ് ലൈനിൽ അക്കരെ പോയ ആള് തിരിച്ചു വരുന്നത് കൊട്ടവഞ്ചിയിലാണ് കേട്ടോ. ഇവിടെ ഹോഴ്സ് റൈഡിങ് ചെയ്യുന്ന ഒത്തിരി സഞ്ചാരികളുണ്ട് കേട്ടോ. അപ്പൊ ദാബി കൊട്ടവഞ്ചിയിൽ തിരികെ വരുന്നുണ്ട്.
ശരിക്കും കൊറാക്കൽ റൈഡ് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് ശരിക്കും അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഹൊഗനക്കിൽ പോകണം. കാരണം ഞാനൊരു വട്ടം പോയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. മന്നവന്നൂർ തടാകത്തിലെ ഈ ജലം പൂർണ്ണമായും ഗ്രാമത്തിലെ കൃഷി ആവശ്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും മലിനമാകാതെ ഇവിടെ സംരക്ഷിച്ചു പോരുന്നു. മന്നവന്നൂർ ഒരു പ്രത്യേക വൈബാ. സഞ്ചാരികളുടെ തള്ളിക്കയറ്റമില്ലാതെ പ്രകൃതിയും നമ്മളും മാത്രമായി കുറച്ച് നല്ല നിമിഷങ്ങൾ പങ്കിടുവാൻ പറ്റിയൊരിടം. നമ്മളിപ്പോ ഇവിടെ മന്നവൂരിലേക്ക് ഇറങ്ങാണ്. ഇനിയിപ്പോ അടുത്തതൊക്കെ നമ്മളിപ്പോ ഷീപ്പ് ഫാമിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നല്ല ബ്യൂട്ടിഫുൾ ഒരു പ്രൊമൈസസും കാര്യങ്ങളൊക്കെ അന്ന് കേട്ടു. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഇപ്പൊ അത്യാവശ്യം നല്ല കോടയും ചെറുതായിട്ട് മഴയൊക്കെ പൊടിഞ്ഞു തുടങ്ങുന്നുണ്ട് കേട്ടോ. ഈ മഴയൊക്കെ കൊണ്ട് നമ്മളിപ്പോ ഇവിടുന്ന് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു മഞ്ഞ് പെയ്യുന്ന ഫീലാണ് കേട്ടോ. അപ്പൊ ദാബി വണ്ടി എടുത്തോണ്ട് വരുന്നുണ്ട്. ഇപ്പൊ നമ്മള് മന്നവന്നൂരിലുള്ള ഷീപ്പ് ഫാമിൽ എത്തിയിരിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. ഇത് ശരിക്കും കൊടൈക്കനാലിലെ റെയിനി സീസൺ ആണ് കേട്ടോ. ഒരാൾക്ക് ഇവിടെ എൻട്രി ഫീസായിട്ട് വരുന്നത് 20 രൂപയാണ്. അപ്പം നമുക്ക് ടോട്ടൽ വീഡിയോ ക്യാമറ ഇൻക്ലൂഡ് ചെയ്ത് 90 റുപ്പീസ് ആയിട്ടോ. ഇവിടെ എന്തൊക്കെ കാണാൻ സാധിക്കുന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ വെൽക്കം പോയിന്റിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പല ബ്രീഡുള്ള ഷീപ്പുകളുണ്ട്, റാബിറ്റ് ഉണ്ട്, ലേക്ക് വ്യൂ ഉണ്ട്, ഗ്രാസ് ലാൻഡ് ഉണ്ട്, സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ടിക്കറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. രാവിലെ 10 മണി തുടങ്ങി വൈകിട്ട് 4:30 വരെയാണ് കേട്ടോ ഇവിടുത്തെ എൻട്രി ടൈം. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷൻ കൂടിയാണിത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ് ഇവിടെ. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ റിസർച്ച് സെന്റർ മന്നവന്നൂരിലെ ഒരു മെയിൻ അട്രാക്ഷനാണ്. പച്ചപ്പുൽമേടുകളും കുന്നുകളും അതിൽ മേഞ്ഞു കിടക്കുന്ന ആട്ടിൻകൂട്ടവും കൊടൈക്കനാൽ ഗ്രാമക്കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. പക്ഷെ മഴ കാരണം ആട്ടിടയനോടൊത്ത് ഇത് മേഞ്ഞു കിടക്കുന്ന കാഴ്ച കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല കേട്ടോ. അത് മിസ്സായിപ്പോയി. മഴ കാരണം എല്ലാവരും എന്താ ഒരുമിച്ച് ഷെഡിന്റെ ഉള്ളിൽ കയറി നിൽക്കാണ്ടോ. മറ്റൊരു കൂട്ടം എന്താ അറ്റത്ത് പോയി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കുറെ പേര് മഴ നനയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. സൗണ്ട് ഉണ്ടാക്കൂ. നീലമലകളും നീല തടാകവും ഒക്കെയായി പ്രകൃതി ഒരുക്കിയ ഒരു ക്യാൻവാസ് പോലെ മനോഹരമായ ഈ ഗ്രാമം ഒരു കൊച്ചു സ്വർഗം തന്നെയാണ്. ഇവിടേക്ക് വരുന്ന സഞ്ചാരികളുടെ ശ്രദ്ധയ്ക്കായി കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഇവിടെ ATM മെഷീനോ പെട്രോൾ പമ്പുകളോ ഇല്ല. മൊബൈൽ നെറ്റ്വർക്കും തീരെ കുറവാണ്. അതിനാൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനൊക്കെ മുൻകൂട്ടി ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. കൂടാതെ കയ്യിൽ കുറച്ച് കാശും കരുതുക. നമ്മളിപ്പോൾ മന്നവന്നൂരിലുള്ള ഷീപ്പ് റിസർച്ച് സെന്ററിലെ ലേക്ക് വ്യൂ പോയിന്റിലാണ് ഉള്ളത്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. മഴ കാരണം നമുക്ക് ഇവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ ആൻഡ് ബൈ ബൈ ഫ്രം ബാക്ക് പാക്ക് കപ്പിൾ. താങ്ക്സ് ഫോർ വാച്ചിങ്.